ചിഞ്ചു, ചേച്ചി ഞാൻ കോഫി ഷോപ്പിലേക്ക് ഇറങ്ങാൻ നിൽക്കായിരുന്നു. നീ വാ. ഞാനിന്ന് ലീവായിരുന്നു ചേച്ചി. ഉം. ഇവിടെ ഇപ്പൊ ചേച്ചി ഒറ്റയ്ക്കേ ഉള്ളൂ, ആനന്ദേട്ടനില്ല. അവന്റെ സിനിമാക്കാരൻ സാർ നാട് വിട്ടു പോവാണെന്ന് പറഞ്ഞു പോയിട്ടുണ്ട്. അല്ല, ഇന്ന് കോഫി ഷോപ്പിൽ ആരാ? വിനീതും സുനിലും ഉണ്ട്, പിന്നെ റോഷനും. പിന്നെ പറ, എവിടെയൊക്കെ കറങ്ങി ലീവ് എടുത്തിട്ട്? ഓ, നമ്മളെവിടെ കറങ്ങാനാ ചേച്ചി? ജീവിതം നമ്മളെ ഇട്ട് കറക്കല്ലേ. അതെന്തു പറ്റി? എന്ത് പറ്റാൻ, ഈ വെളുക്കാൻ തേച്ചത് പാണ്ടായെന്നൊക്കെ പറയണ പോലെ ടോണിയെ കൊണ്ട് ഇഷ്ടപ്പെടുത്താൻ വേണ്ടി ഈ നീരജുമായിട്ട് ലവ് അഭിനയിച്ചിട്ട് ഇപ്പൊ പാര എന്റെ നേരെ നിക്കുക. എന്തായി? ഈ പാരയില്ലേ, കുത്തുപാര. പാരയാന്ന് എനിക്ക് മനസ്സിലായി. അല്ല, ആരാണ് പാരയായത്? ടോണിയോ അതോ നീരജോ? നീരജ് അല്ലാതാര പാര. അവനിപ്പോ അഭിനയിക്കണമെന്ന് പറഞ്ഞു നടക്ക ചേച്ചി. അഭിനയം മാറി സീരിയസ് ആയെന്ന് എനിക്ക് മനസ്സിലായി. അതാ പറഞ്ഞ പാരയായിന്ന്. ഹോ, ഇത്ര ഉള്ളോ കാര്യം? ഞാനങ്ങ് പേടിച്ചു പോയല്ലോ. ഇത്രേ ഉള്ളോന്നോ? ചേച്ചിക്ക് അത് പറയാം. ആ തടിയന്നെ എന്റെ പുറകെ നടക്കുക. എടി പെണ്ണെ, എനിക്ക് അത് പറയാനുള്ള അർഹതയുള്ളൂ. പണ്ടേ അവൻ എന്റെ പുറകെ നടന്നതിന് ഞാൻ കൊടുത്ത ഗിഫ്റ്റിന് സർപ്രൈസ് അവൻ ഇതുവരെ മറന്നിട്ടില്ല. എനിക്കറിയാം, ആ ചളുക്കല്ലേ. ആ, അറിയാലോ, ഞാൻ കൊടുത്ത തലയ്ക്കാ. നീ വേണേ കുറച്ച് ഏരിയ മാറ്റി പിടിച്ചോ. എന്റെ പൊന്നും ചേച്ചി, എനിക്ക് എന്നെ കൊണ്ടൊന്നും വയ്യ ഇടിക്കാനും തൊഴിക്കാനും ഒന്നും. എന്നാ പിന്നെ ഒറ്റ വഴിയുള്ളൂ, നീ ആ പഴയ ചിഞ്ചു ആയ മതി. ശരിയാ ചേച്ചി, എന്റെ ആ പഴയ സ്വഭാവം തന്നെയാ നല്ലത്. ഇത് ഭയങ്കര ഇറിറ്റേറ്റിംഗ്. എന്തോ ഒരു വല്ലാത്ത സഫോക്കേഷൻ. മതി, ഇത് മതി. അവൻ പറഞ്ഞോളും, അവന്റെ ഉള്ള തടിയും വെച്ച്. അത് മാത്രല്ല ചേച്ചി, എന്റെ യഥാർത്ഥ സ്വഭാവം അറിഞ്ഞു വരുന്നവൻ മാത്രം മതി എന്റെ ലൈഫ് പാർട്ട്ണർ. അത് ടോണിയായാലും ശരി, ആരായാലും ശരി. അപ്പൊ ഇന്നു മുതൽ അപ്പൊ തടിയ തടിയെന്നല്ലേ, കൊഞ്ചാവാൻ പോന്നു. നല്ല ഉണക്ക കൊഞ്ച്. അതാണ്. ആ ഇല്ലടാ, അതൊക്കെ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. ആ ശരി. എടാ, ഞാനിപ്പോ തന്നെ വിളിക്കാം. ഓക്കെ. ഹലോ. ഹലോ, റോയ് എന്താ ഇവിടെ? അതൊക്കെ അവിടെ കേട്ടെ. ആദ്യം ഇത് പറ, എന്നെ തനിക്ക് എങ്ങനെ അറിയാം? അതെന്തിനാ അറിയുന്നേ? പിന്നെ എന്നെ അറിയാവുന്ന ആളെ എനിക്കറിയണ്ടേ? അതൊരു അവകാശമല്ലേ? അങ്ങനെയാണെങ്കിൽ ടെണ്ടുൽക്കറെ അറിയാവുന്നവരെയൊക്കെ ടെണ്ടുൽക്കർക്ക് അറിയാമോ? അത് ടെണ്ടുൽക്കറും ഇത് റോയിയോ. പുള്ളിയുടെ കാര്യം പുള്ളി നോക്കിക്കോളും. എന്റെ കാര്യം തൽക്കാലം ഞാൻ നോക്കാം. അതുകൊണ്ട് വേഷം കെട്ടൊന്നും വേണ്ട. മര്യാദയ്ക്ക് കാര്യം പറ. എന്റെ കാര്യങ്ങളും തനിക്ക് എങ്ങനെ അറിയാം? അയ്യോ റോയ്, ചൂടാവല്ലേ, ഞാൻ പറയാം. ആ എന്നാ പറ. റോയ് എന്നെ കാണാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമല്ലായല്ലോ. പക്ഷെ ഞാൻ റോയെ ശ്രദ്ധിക്കാൻ തുടങ്ങിയത് ഹൈസ്കൂൾ മുതലാ. അല്ല, അതിന് ഹൈസ്കൂള്? അതെ, ഒരേ സ്കൂളിലാണ് നമ്മൾ പഠിച്ചത്. റോയ് എൻ്റെ സീനിയർ ആയിരുന്നു. സ്പോർട്സിലെ ഹീറോ മുതൽ റോയുടേതായ ഓരോ വിജയങ്ങളിലും സന്തോഷിച്ച എന്നെ റോയ് ഒരിക്കൽ പോലും ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. അന്ന് എനിക്ക് റോയോടൊരു ക്രഷ് ഉണ്ടായിരുന്നു. അത് ഹൈസ്കൂളിൽ പഠിച്ചപ്പോൾ പറഞ്ഞില്ല. പിന്നെ +2 ആവട്ടെ എന്ന് കരുതി. +2 കഴിഞ്ഞപ്പോൾ ഡിഗ്രിക്കാകട്ടെ എന്ന് കരുതി. അവിടെ എല്ലാം പാളി. ഗ്രാജുവേഷൻ ഞാൻ ചെയ്ത് സ്റ്റേറ്റ്സിലാ. എന്നിട്ടിപ്പോ എങ്ങനെ? ഇപ്പോഴല്ല, ഇടയ്ക്ക് റോയുടെ മാരേജ് കഴിഞ്ഞെന്ന് അറിഞ്ഞപ്പോൾ കുറ്റബോധം തോന്നി. തുടർന്ന് നടന്ന കാര്യങ്ങൾ അറിഞ്ഞപ്പോൾ വിഷമവും തോന്നി. പിന്നെന്താ ഇപ്പോ? ഒന്നുമില്ല, പഴയ കോളേജ് ഹീറോയെ കണ്ടപ്പോൾ ഒരു രസം. എന്താ പറയാ, ഒരു തമാശ. ഓ, അപ്പൊ അത് ശരി. അപ്പൊ അങ്ങനെയായിരുന്നു സംഗതികളുടെ കിടപ്പ്. ആ പേരൊന്നറിയാൻ കഴിയോ? ഓഹോ, ടീന. ഞാൻ റോയ്. അതെനിക്കറിയാലോ. അല്ല, ഞാനും കൂടി ഒന്ന് അറിഞ്ഞോട്ടെ എന്ന് കരുതി പറഞ്ഞതാ. അയ്യോ, പൊണ്ണൻ എന്തോ കുരിശു പിടിച്ചു വലിച്ചിട്ടുണ്ട്. ഇല്ലെങ്കിൽ ഇങ്ങനെ കിടന്ന് കരയത്തില്ല. ടോണി, എന്തു പറ്റിയടാ? എന്താടാ, നിന്നെ വല്ലതും പിടിച്ച് കടിച്ചാ? കടിച്ചിട്ട് വിട്ടായിരുന്നേ സാരമില്ലായിരുന്നടാ. ഇത് ചുറ്റുവലിഞ്ഞ് മുറുക്കുവാ പണ്ടാരം. ഏത് പണ്ടാരം? ഓ, ഇത് പണ്ടാരണ്ട് പറഞ്ഞ പോലെ ആയല്ലോ. ഞാൻ ചിഞ്ചുവിന്റെ കാര്യമാടാ പറഞ്ഞേ. അവക്കിളകിയ?
അവക്കിളകിയതാണോ അവള് നമ്മളെ ഇളക്കുവാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ നാട്ടുകാരെ മുമ്പിട്ട് അവളെ നാട്ടിച്ചളിയാ. അത് മതിയായില്ലെന്ന് തോന്നുന്നുണ്ട്. ആര് പറഞ്ഞു? നീ പോടാ, എനിക്ക് മതി നല്ല വൃത്തിക്ക്. പിന്നെന്തിനാടാ ധൂമകേത് ഇങ്ങോട്ട് വരുന്നേ? എവിടെ? അങ്ങനെ ഓടാ വരട്ടെ ഓട്ടക്കാരാ. എടാ ഓടിക്കോ, പറയണേ കേക്ക്. ഓടി വല്ല ഊട്ടിക്കും വിട്ടില്ലെങ്കിൽ ഓട്ടൂരിലെടുത്ത് അവൾ എന്റെ ഉച്ചയ്ക്ക് അടിക്കും. ഓടിക്കോട്ടറാ. ഓടുന്നത് തീരുത്വമാണ്. അവള് വരട്ടെ. ഇന്ന് രണ്ടിലൊന്ന് അറിഞ്ഞിട്ട് തന്നെ ബാക്കി കാര്യം. വരട്ടാ, എന്താ സംഭവിക്കാൻ നോക്കാലോ. എന്താടി? അതെ, എന്താടി? ഓടിക്കോടാ പ്രാന്തി. അയ്യോ, കല്ലെടുത്തെറിയല്ലേ. ഹലോ ടീന.